ഈ അനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഓയിൽ ആരും ഒഴിച്ചു കൊടുക്കരുത്, നമുക്ക് ഓയിൽ അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ മാവൊന്ന് കുഴച്ച് എടുക്കണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു ധാരണയുണ്ട്, നല്ല തിളച്ച വെള്ളം ഇല്ലെങ്കിൽ ചൂടുവെള്ളം ഇല്ലെങ്കിൽ പാലൊക്കെ ഒഴിച്ചു കൊടുത്താലാണ് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുക എന്നുള്ളത് അല്ലേ. ഞാനിവിടെ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പിറ്റേ ദിവസമാണെങ്കിലും ആ ഒരു സോഫ്റ്റ്നെസ് ചപ്പാത്തിക്ക് ഉണ്ടാവും. പക്ഷേ നമ്മൾ ചൂടുവെള്ളമോ ഇല്ലെങ്കിൽ പാലോ ഇതൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടണം എന്നില്ല. അതിനായിട്ട് ചെറിയ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഒന്നെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക. ഞാനപ്പോൾ ഇവിടെ വാട്ടർ പ്യൂരിഫയറിലെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ട് അവസാനം ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ ഓയിൽ ചേർത്ത് ഈ ഒരു പാകത്തിനും കൂടെ കുഴച്ച് വെക്കാം. ഇപ്പോൾ മാവ് ഇതുപോലെ നല്ല ഹാർഡായിട്ടാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ. ഇനി വേണം നമുക്കിത് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടുള്ളൂ എന്നേ, അല്ലാതെ ഇതിലേക്ക് തിളച്ച വെള്ളമോ ചൂടുവെള്ളമോ ഇല്ലെങ്കിൽ പാലോ ഇതൊന്നും ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സോഫ്റ്റാക്കാമെന്ന് നോക്കാം. ഒന്നെങ്കിൽ ഈ ഒരു പാത്രം തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ കിച്ചൺ സ്ലാബിലേക്ക് വെച്ചാലും മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാലിക്കുപ്പിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒത്തിരി ബോട്ടിൽ ഉണ്ടാവും അല്ലേ. അതങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്തും താഴെ ഭാഗത്തൊക്കെ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ കുപ്പി വെച്ചിട്ട് ഇപ്പോൾ നന്നായിട്ട് ഈ മാവിലേക്ക് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാൻ പോവുക. അപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് മാവ് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കുമെന്നേ. അപ്പോൾ കുപ്പിയിൽ അവിടെ അവിടെയായിട്ട് കുറച്ച് എണ്ണ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു തരി പോലും മാവ് കുപ്പിയിൽ ഒട്ടിപ്പിടിക്കത്തില്ല. എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ട് വേണമെങ്കിൽ ആ കൗണ്ടർ ടോപ്പിലും കുറച്ച് എണ്ണ തടവിക്കുകയോ, ഇല്ലെങ്കിൽ മാവ് അവിടെയും ഒട്ടിപ്പിടിക്കണ്ടല്ലോ. ഇനി ഈ കുപ്പിയുടെ ആ ഒരു താഴെ ഭാഗം വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. തിരിച്ചും മറിച്ചു വിട്ട് വേണം പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ എല്ലാ ഭാഗവും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ചപ്പാത്തി വടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ ചപ്പാത്തി വടിയുടെ താഴെ ഭാഗം വളരെ കുഞ്ഞു പോലെ ഇരിക്കും. അതായത് ഒട്ടും തന്നെ നമുക്ക് കുറേ ഇട്ടിങ്ങനെ കുത്തേണ്ടി വരും. പക്ഷേ ഒരു കുപ്പിയാകുമ്പോൾ, ഇതുപോലത്തെയൊക്കെ കുപ്പിയാകുമ്പോൾ താഴെ ഭാഗം നല്ല പരന്നിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ പണിയും അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. ഇപ്പോൾ നോക്കിയേ മാവിൻ്റെ ആ ഒരു വ്യത്യാസം കണ്ടോ. നമ്മൾ ആദ്യം കുഴച്ചെടുത്ത പോലെയല്ല മാവിപ്പോൾ ഇരിക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ നല്ല എന്താ പറയുക, പരന്ന ഷേപ്പിൽ നമുക്കിങ്ങനെ അങ്ങോട്ട് മാവ് നല്ല സോഫ്റ്റാക്കി എടുക്കാം. നല്ല പരത്തി അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കുപ്പി വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒന്ന് കുപ്പി വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇടിച്ച് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ അതേ മാവ് നമ്മൾ നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് അങ്ങോട്ട് ചപ്പാത്തി പരത്തി ചുട്ടെടുത്തോ, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും. തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കൈയൊന്നും പൊള്ളിക്കാൻ നിൽക്കണ്ട. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നല്ല തിളച്ച വെള്ളം വേണ്ടത്. എന്നാലും ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പച്ചവെള്ളം ഉപയോഗിക്കാം. പച്ചവെള്ളമാണെങ്കിലും കൊള്ളാം, ചൂടുവെള്ളം കൊള്ളാം. നമ്മൾ മാവ് ഇങ്ങനെ ഒന്ന് സോഫ്റ്റാക്കി എടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ചപ്പാത്തി കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേ ഞാൻ ചപ്പാത്തി നല്ല പരുത്തിയൊക്കെ എടുത്തിട്ട് എണ്ണയെന്ന് വിടാണ്ടാണ് വീട്ടിൽ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കാറുള്ളത്. എണ്ണയൊക്കെ ഇടുവാണെങ്കിൽ വേറൊരു ടേസ്റ്റ് വരും. നമ്മൾ പരത്തിയിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നല്ലൊരു ഗോതമ്പിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ആ ചപ്പാത്തിക്ക്. അപ്പോൾ ഇനി മുതൽ വീട്ടിലെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണല്ലോ ചപ്പാത്തി. ഇതിലേക്ക് ഇനി എണ്ണയും നെയ്യൊന്നും കൊണ്ടുപോയിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കളയണ്ട. അപ്പോൾ വീട്ടിൽ ചപ്പാത്തി എല്ലാം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റും കൂടെ ഉണ്ട്. ആഹാ, എന്താ രസം അല്ലേ. അപ്പോൾ വേഗം പോയി ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾ വേഗം ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി എടുക്കുക.